guys, it's me ഷിയാബ് കൊഴിഞ്ഞിൽ. എല്ലാവർക്കും എൻ്റെ ചാനലായ പാരൽ വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഈ വീഡിയോ നമ്മുടെ അഡാർ ക്രാഫ്റ്റിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. അതായത് നമ്മളതിലേക്ക് പ്ലാന്റ് വെച്ചിട്ടുള്ള വീഡിയോ ആണ് നമ്മളിതിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനു മുന്നേ നമുക്ക് സന്തോഷ വാർത്ത പറയാനുണ്ട്. നമ്മുടെ അഡാർ ക്രാഫ്റ്റിൻ്റെ ഫസ്റ്റ് പാർട്ട് 1K വ്യൂസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ അത്യാവശ്യം 500 എബോ ലൈക്സ് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല കമൻസാണ് ആ വീഡിയോയിൽ വന്നത്. അപ്പോൾ എല്ലാവരും അഡർ ക്രാഫ്റ്റിൻ്റെ ഫസ്റ്റ് പാർട്ട് കാണാത്തവരുണ്ടെങ്കിൽ അത് കാണണം. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ പാരൽ വേൾഡ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ വ്യക്തമായിട്ട് എഴുതുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഈ അഡർ ക്രാഫ്റ്റ് ഹാങ്ങിങ് ഗാർഡനിലെ ഈ ക്രാഫ്റ്റ് ഞാൻ ഹാങ് ചെയ്ത് വെച്ചത് എൻ്റെ വീടിൻ്റെ ബാൽക്കണിയുടെ സൈഡിലാണ്, കുറച്ച് ഹൈറ്റിലാണ്. നമ്മൾ താഴെ നിന്ന് നോക്കുമ്പോൾ നല്ല വ്യൂ ആണ്, കാണാനൊക്കെ നല്ല ഭംഗിയാണ്. ഒരു ക്ലോസ് പിക്ചറാണിത്, കണ്ടില്ല? അതിൽ പ്ലാന്റ് വെച്ചിട്ടുള്ള നമ്മൾ എൻ്റെ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ ആണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് മുകളിൽ ഞാനിത് ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെടികൾ വെച്ചിട്ട് നമുക്ക് ഏകദേശം 2 weeks ആയി, ഒക്കെ വളർന്ന് വരുന്നേ ഉള്ളൂ. എന്തായാലും ഒരു 1 month ഒക്കെ ആകുമ്പോൾ കറക്റ്റായിട്ട് അത് ഫില്ലായിട്ട് തൂങ്ങിക്കിടക്കും. നല്ല ഭംഗിയാണ് നമുക്ക് കാണാൻ. ഓൾമോസ്റ്റ് കുറച്ച് ഹൈറ്റിലാണ് നിൽക്കുന്നത്, നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മളെ ക്രാഫ്റ്റ്. ഇതിൽ ഞാൻ ചാണകവും മണ്ണും മിക്സ് ആക്കിയിട്ടാണ് ഫില്ല് ചെയ്ത് അതിന് മുകളിലാണ് ചെടി വെച്ചത്. ഇപ്പോൾ നമ്മൾ ക്രാഫ്റ്റിൽ നോക്കിയാൽ മഴ പെയ്തിട്ട് അതിൽ വെള്ളമൊക്കെ സൈഡിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി ചിരട്ടയിൽ ഹോൾ ഇട്ടത് കൊണ്ട് വെള്ളം ഓവറായാലും അതിലൂടെ പുറത്തേക്ക് ഒഴുകി പോയിക്കോളും. അതുപോലെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നനച്ചു കൊടുക്കാനും സിമ്പിളാണ്. ഓക്കെ, പിന്നെ ഇതിൽ ഫില്ല് ചെയ്ത് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഹാങ്ങിങ് ഗാർഡനിലൊക്കെ ഉപയോഗിക്കുന്ന പ്ലാന്റാണ്. ഇത് 2 weeks ആകുമ്പോൾ നന്നായിട്ട് വളർന്നിട്ടുണ്ട്. എന്നാലും 1 month ആകുമ്പോൾ മാക്സിമം അത് വളർന്ന് നന്നായിട്ട് ഫില്ല് ചെയ്ത് കിടക്കും. അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മുടെ ഹാങ്ങിങ് ഗാർഡൻ്റെ നൈറ്റ് വ്യൂ എന്ന് പറയുന്നത്. നല്ല പച്ച ലൈറ്റ് ഇതിൻ്റെ സൈഡിലുള്ളത് കൊണ്ട് പച്ച നൂല് പോലെയാണ് കിടക്കുന്നത്. അത് നമ്മൾ അതിൽ ഉപയോഗിച്ച് ഈർമ്പേ കണ്ടില്ല, അടിപൊളിയായിട്ട് പച്ച നൂല് പോലെ കിടക്കുന്നുണ്ടല്ലേ. നല്ലൊരു അടിപൊളി വ്യൂ ആണ്. നമ്മൾ ഇരുട്ടത്തൊക്കെ കാണുമ്പോൾ നല്ലൊരു രസമാണ്. ഓക്കെ, പിന്നെ ഞാൻ എൻ്റെ മൊബൈലിൽ ഫ്ലാഷ് ഓൺ ആക്കിയിട്ട് എടുത്തൊരു വീഡിയോ ആണത്. ഇതിലാകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ എല്ലാ പോട്ടിൻ്റെ ഹാങ്ങിങ്ങിൻ്റെ ലൈറ്റും അതേപോലെ കളറും കാര്യങ്ങളും എല്ലാം തെളിഞ്ഞ് കാണാം. നല്ലൊരു അടിപൊളി വ്യൂ ആണ് നൈറ്റിൽ ഇത് കാണുമ്പോൾ. അപ്പോൾ ഫ്രണ്ട്സ്, രാത്രിയൊക്കെ കാണാൻ അടിപൊളി വ്യൂ ആണ്, പൊളി സാധനമാണ്. നമ്മളെ വീട്ടിലൊക്കെ ബാൽക്കണിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ നല്ലൊരു വ്യൂ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ബാൽക്കണിയിൽ നിന്നൊക്കെ നമുക്ക് രാത്രി നല്ല വ്യൂസായിട്ട് കാണാൻ പറ്റും. ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഇത് കറക്കി വിട്ടതാണ് കൈ കൊണ്ട്. കാറ്റുണ്ടെങ്കിൽ നന്നായിട്ട് കറങ്ങും, നമുക്ക് കറക്കുകയും ചെയ്യാൻ ഒരു കുഴപ്പമില്ല. അടിപൊളിയായിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ എല്ലാവരും ഈ ക്രാഫ്റ്റ് ട്രൈ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമ്മൾ ഇനി കാണും വരെ എല്ലാവർക്കും നമസ്കാരം, നന്ദി. സൈനിങ് ഓഫ്, ഷിയാബ് കൊഴിഞ്ഞിൽ, ദ പാരലൽ വേൾഡ്.